ഹായ് സുഹൃത്തുക്കളെ, വയറ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും പറ്റുന്ന നാടൻ മരുന്നാണ് ജാതിക്കയുടെ കുരു. അതാണ് ഇതിന് വേണ്ടത്. അതിൻ്റെ പൂവും മേൽഭാഗത്തുള്ള തൊലിയും കളഞ്ഞതിന് ശേഷം അതിൻ്റെ കുരു, അത് ഇതുപോലെ ഈ കുരു എടുക്കുക, തോല് ഒഴിവാക്കുക. എന്നിട്ട് ഈ കുരു എടുത്തിട്ട് പൊടിക്കുക. ഈ കുരു ഇതുപോലെ താഴത്തുള്ള ഈ കുരു എടുത്തിട്ട് ചെറിയൊരു മിക്സിയിൽ പൊടിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കുത്തിയാൽ മതി. ചെറിയ ഒരു ഇതിലിട്ടിട്ട് കുത്തിയാൽ മതി. അപ്പോൾ ഇതുപോലെ നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടും. ഇത് ചെറിയൊരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് ശുദ്ധമായ തേന്, റോ ഹണി, തേന് ഒഴിക്കുക. അതാണ് മരുന്ന്. ഇതുപോലെ അൽബാൻസ് ഹണി, ശുദ്ധമായ നാടൻ തേൻ. ഇത് ഈ ജാതിക്കയുടെ കുരു പൊടിച്ചതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്യുക. കുറച്ച് മതി, ഒരു 25 ഗ്രാം. ഒരു ഒറ്റ കുരുവാണിത്, ഇത്ര പൊടി ഉണ്ടാവും. അതിലേക്ക് 25 ഗ്രാം തേൻ ഒഴിച്ചിട്ട് വയറ് സംബന്ധമായ വയറ്റിന്ന് ലൂസായി പോവുക, വയറ് സ്തംഭനം, വയറുവേദന, ഇങ്ങനത്തെ എല്ലാ അസുഖങ്ങൾക്കും പറ്റും. ഈ മനുഷ്യർക്ക് ഉപയോഗിക്കാം, മൃഗങ്ങൾക്ക് ഉപയോഗിക്കാം. ആട്, പശു, കോഴി ഇവർക്കൊക്കെ നമുക്കിത് ലൂസ് മോഷന് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളൊരു പശുവിന് ഭയങ്കരമായിട്ട് ലൂസ് മോഷനാണ്. ഇപ്പോൾ ഈ പുല്ല് തെളിർത്ത് വരുന്ന പുല്ല് തിന്നിട്ടുള്ള ഈ പശുവിനാണ് ഭയങ്കരമായിട്ട് ലൂസായിട്ട് മൂത്രം ഒഴിക്കണ പോലെയാണ് ചാണകം പോകുന്നത്. അപ്പോൾ ആ പശുവിന് ഒരു മരുന്നുണ്ടാക്കിയത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ എടുത്തത്. ഇതുപോലെ നമ്മൾ ഒരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിലേക്ക് പശുക്കൾ നേരിട്ട് തന്നെ കഴിക്കൂട്ടോ. പക്ഷേ ചില പശുക്കൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. ഈ പശുവൊക്കെ തേനുണ്ടായതുകൊണ്ട് എന്ത് എരുണ്ടെങ്കിലും കഴിക്കും. ഈ പാത്രം കഴിക്കണുണ്ടല്ലേ, അതുപോലെ നക്കും. ഒരേ ഇലയിലിട്ടിട്ട് ഇങ്ങനെ ചുരുട്ടി മടക്കിയിട്ട് നേരെ പശുവിൻ്റെ വായക്കാണ് കൊടുത്താൽ മതി. റിസ്ക് ഇല്ല, അവരെന്നെ കഴിച്ചോളും. ഒറ്റ ദിവസം കൊണ്ട് ലൂസ് മോഷൻ പോകും. 100% ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം, മനുഷ്യന്മാർക്കായാലും മൃഗങ്ങൾക്കായാലും. ഒരു ദിവസമൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് 2ാമത്തെ ദിവസം കൊടുത്താൽ മതി. ടെപ്പ പറഞ്ഞാൽ ലൂസ് മോഷൻ നിൽക്കും. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്താൽ നല്ല കട്ട ചാണകമായിട്ട് മാറും. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തേന് വേണ്ടവർ അൽബാൻസ് ഹണി സ്ക്രീനിൽ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ഓക്കെ, താങ്ക് യു.